നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഈ സീസണിലോട്ട് കടത്തിലേക്ക് വിടാൻ പോകുന്ന അവരുടെ ഒരു സ്റ്റാർട്ടിംഗ് ലൈനപ്പിനെയാണ്. അപ്പോൾ ഐ പി എൽ വിശേഷങ്ങളും വാർത്തകളും ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഐ പി എല്ലിന്റെ ചരിത്രത്തിൽ ഇതുവരെ കിരീടത്തിൽ മുത്തമിടാൻ സാധിക്കാതെ പോയൊരു ടീം തന്നെയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. പക്ഷേ കഴിഞ്ഞ സീസണിൽ നിന്ന് വ്യത്യസ്തമായി അവർ അവരുടെ വിദേശ താരങ്ങളിൽ ഈ സീസണിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് മാറ്റങ്ങളാണ് ഓസ്ട്രേലിയയുടെ ഗ്ലെൻ മാക്സ്വെല്ലിനെയും അതുപോലെ തന്നെ ന്യൂസിലൻഡിന്റെ കൈൽ ജെയിംസിനെയും ഏകദേശം ഒരു 30 കോടിയോളം ചെലവാക്കിക്കൊണ്ടാണ് അവർ ടീമിൽ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ടീം മാനേജ്മെന്റ് രണ്ടും കൽപ്പിച്ചാണ്. അതുകൊണ്ട് തന്നെ ആർ സി ബിയുടെ ആരാധകർ വളരെയധികം പ്രതീക്ഷയോടെയാണ് ഈ സീസണെ അവർ നോക്കിക്കാണുന്നത്. കാരണം മികച്ചൊരു ടീം തന്നെയാണ് ആർ സി ബിക്ക് ഈ സീസണിന് വേണ്ടി അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കപ്പ് നേടാൻ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീമുകളിൽ ഒന്ന് തന്നെയാണ് ആർ സി ബി എന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ ഐ പി എൽ കിരീടത്തിൽ മുത്തമിടാൻ ആർ സി ബിക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് തന്നെയാണ് ക്രിക്കറ്റ് വിദഗ്ധരെല്ലാവരും മുറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്ന്. ആർ സി ബിയുടെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിലോട്ട് കടക്കുകയാണെങ്കിൽ ഓപ്പണിംഗ് സ്ഥാനത്ത് ഇറങ്ങാൻ പോകുന്നത് മലയാളികളുടെ സ്വന്തം ദേവദത്ത് പടിക്കൽ തന്നെയായിരിക്കും. കാരണം കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനമാണ് യുവതാരം കാഴ്ചവെച്ചിട്ടുള്ളത്. പോരാത്തതിന് ആഭ്യന്തര ലീഗിൽ കർണാടകയ്ക്ക് വേണ്ടി മികച്ച പ്രകടനമാണ് ഈ മികച്ച ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പ്രകടനം തന്നെയാണ് ദേവദത്ത് പടിക്കൽ ഈ സീസണിലുടനീളം കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓപ്പണിംഗ് സ്ഥാനത്തിലേക്ക് അർഹനായിട്ടുള്ളത് ദേവദത്ത് പടിക്കൽ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി അദ്ദേഹത്തിന്റെ സഹോപ്പണറായി വരാൻ പോകുന്നത് ഇന്ത്യയുടെ ക്യാപ്റ്റനായ സാക്ഷാൽ വിരാട് കോഹ്ലി തന്നെയായിരിക്കും. കാരണം 2020 വേൾഡ് കപ്പ് മുൻപിൽ വരുന്നത് കൊണ്ട് തന്നെ വിരാട് കോഹ്ലി തന്നെ ഓപ്പണിംഗ് സ്ഥാനത്ത് ഇറങ്ങുമെന്ന് തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ സീസണിലെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് സഖ്യങ്ങളിൽ ഒന്നായി മാറാൻ തന്നെ വിരാട് കോഹ്ലിക്കും ദേവദത്ത് പടിക്കലിനും സാധിക്കുമോ എന്ന് തന്നെയാണ് ആരാധകർ പലരും ഉറ്റുനോക്കുന്നത്. വിരാട് കോഹ്ലിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ കഴിഞ്ഞ സീസണിന്റെ തുടക്കത്തിൽ അദ്ദേഹം മോശം ഫോമിലായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് അദ്ദേഹം പതുക്കെ പതുക്കെ ഫോം വീണ്ടെടുക്കും തന്നെയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ആരാധകർ വളരെയധികം പ്രതീക്ഷയോടെ തന്നെയാണ് വിരാട് കോഹ്ലിയുടെ ബാറ്റിംഗ് ഈ സീസണിലും നോക്കിക്കാണുന്നത്. കാരണം എന്ത് വില കൊടുത്തും ഈ സീസണിൽ കപ്പ് അവർക്ക് ആർ സി ബി നേടണമെന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇനി വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് സാക്ഷാൽ എ ബി ഡി വില്ലേഴ്സിനെ തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രകടനം ഈ സീസണിലും ആവർത്തിക്കുമെന്ന് തന്നെയാണ് ആർ സി ബിയുടെ ആരാധകരെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ആർ സി ബിയുടെ ആരാധകർ എന്ന് മാത്രമല്ല ക്രിക്കറ്റ് ആരാധകർ പോലും അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ഇഷ്ടപ്പെടുന്നവർ തന്നെയായിരിക്കും. കാരണം അത്ര മികച്ചൊരു ടാലന്റഡ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ് എ ബി ഡി വില്ലേഴ്സ് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആർ സി ബിയുടെ വൺ ഡൗൺ പൊസിഷനിൽ എ ബി ഡി വില്ലേഴ്സ് ഇറങ്ങാൻ തന്നെയാണ് സാധ്യത. നാലാമനായി ആർ സി ബി കളത്തിലേക്ക് വിടാൻ പോകുന്നത് ഓസ്ട്രേലിയയുടെ ഗ്ലെൻ മാക്സ്വെല്ലിനെ തന്നെയായിരിക്കും. കാരണം ഈ സീസണിൽ 14.25 കോടി മുടക്കിയിട്ടാണ് ഗ്ലെൻ മാക്സ്വെല്ലിനെ കിങ്സ് ഇലവൻ പഞ്ചാബിൽ നിന്ന് ആർ സി ബി സ്വന്തമാക്കിയത്. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രതീക്ഷയോടെയാണ് അവരുടെ ടീം മാനേജ്മെന്റ് മാക്സ്വെല്ലിന്റെ പ്രകടനം ഉറ്റുനോക്കുന്നത്. അതുപോലെ തന്നെ ക്രിക്കറ്റ് വിദഗ്ധർ പലരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം തന്നെയാണ് മാക്സ്വെല്ലിന്റെ ബാറ്റിംഗ് പ്രകടനം, അതുപോലെ തന്നെ ഓൾറൗണ്ട് പ്രകടനമൊക്കെ. കഴിഞ്ഞ സീസണിൽ കിങ്സ് ഇലവൻ പഞ്ചാബിന് വേണ്ടി മോശമായിട്ടുള്ള ഒരു പ്രകടനം തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്. കാരണം 11 മത്സരങ്ങൾ കഴിച്ച് വെറും 100 റൺസും 2 വിക്കറ്റ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ മാക്സ്വെല്ലിന്റെ പ്രകടനം വളരെയധികം എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അഞ്ചാമനായി ആർ സി ബി കളത്തിലേക്ക് വിടാൻ പോകുന്നത് മലയാളികളുടെ സ്വന്തം മുഹമ്മദ് അസറുദ്ദീനെ തന്നെയായിരിക്കും. കാരണം കേരള ക്രിക്കറ്റ് ടീമിന് വേണ്ടി മികച്ച പ്രകടനമാണ്, മികച്ചൊരു ഫിനിഷിംഗ് പ്രകടനമാണ് ഈ താരം കാഴ്ചവെച്ചിട്ടുള്ളതെന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ആർ സി ബിയുടെ ടീം മാനേജ്മെന്റ് ഈ താരത്തെ അവരുടെ ടീമിൽ എത്തിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ മികച്ച പ്രകടനം ഈ യുവതാരത്തിന് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമ്മൾ ആശംസിക്കും. ആറാമനായി ആർ സി ബി കളത്തിലേക്ക് വിടാൻ പോകുന്നത് ഡാനിയൽ ക്രിസ്റ്റിനെയായിരിക്കും. ബിഗ് ബാഷ് ലീഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ട് തന്നെയാണ് 4.8 കോടിയോളം ചെലവാക്കി അദ്ദേഹത്തെ ടീമിലെത്തിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നായിരുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച പ്രകടനം തന്നെയാണ് ഈ താരത്തിൽ നിന്ന് ആർ സി ബിയുടെ ആരാധകരെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇനി ഇദ്ദേഹത്തിൻ്റെ ഒരു ബാക്കപ്പ് എന്ന നിലയ്ക്കായിട്ടാണ് ഡൽഹി ക്യാപിറ്റൽസിൽ നിന്ന് അവർ ഡാനിയൽ സാംസണെ ട്രേഡ് ചെയ്തെടുത്തത്. അദ്ദേഹവും ബിഗ് ബാഷ് ലീഗിൽ മോശമില്ലാത്തൊരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് തന്നെയാണ് ഐ പി എൽ സീസണോട്ട് കടന്നു വരുന്നത്. ഇനി ഏഴാമനായി ആർ സി ബി കളത്തിലേക്ക് വിടാൻ പോകുന്നത് വാഷിങ്ടൺ സുന്ദറിനെ തന്നെയായിരിക്കും. ഇന്ത്യയ്ക്ക് വേണ്ടി ഇപ്പോൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ഓൾറൗണ്ടർ കൂടിയാണ് വാഷിങ്ടൺ സുന്ദർ എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ 2020 ആദ്യ പവർ പ്ലേയിലെ ഓവറുകൾ എറിയാൻ മിടുക്കൻ തന്നെയാണ് വാഷിങ്ടൺ സുന്ദർ. ഒരു സ്പിന്നറായിട്ട് കൂടി അദ്ദേഹത്തെ കൊണ്ട് തന്നെ വിരാട് കോഹ്ലി ബോൾ ചെയ്യിപ്പിക്കാറുള്ളത് നമ്മൾ കണ്ടിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിക്കറ്റുകൾ നേടാനും അതുപോലെ തന്നെ റൺസ് ബാറ്റിങ്ങിൽ റൺസ് അടിച്ചു കൂട്ടാനും മിടുക്കൻ തന്നെയാണ് വാഷിങ്ടൺ സുന്ദർ. അതുകൊണ്ട് തന്നെ ഏഴാമത്തെ പൊസിഷനിൽ വാഷിങ്ടൺ സുന്ദർ ഇറങ്ങാൻ തന്നെയാണ് സാധ്യത. ഇനി എട്ടാമനായി ആർ സി ബി കളത്തിലേക്ക് വിടാൻ പോകുന്നത് ഈ സീസണിൽ 15 കോടിയോളം മുടക്കി അവർ ടീമിലെത്തിച്ച കൈൽ ജെയിംസിനെ തന്നെയായിരിക്കും. ബിഗ് ബാഷ് ലീഗിലും അതുപോലെ തന്നെ ന്യൂസിലൻഡ് ദേശീയ ടീമിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ട് തന്നെയാണ് ഈ താരത്തിന് വേണ്ടി അവർ 15 കോടിയോളം രൂപ ചെലവാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ ക്രിക്കറ്റ് വിദഗ്ധർ പലരും ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ള ഒന്ന് തന്നെയാണ് കൈൽ ജെയിംസിന്റെ ഈ സീസണിലുള്ള പ്രകടനം. ഇനി ഒമ്പതാമനായി ആർ സി ബി കളത്തിലേക്ക് വിടാൻ പോകുന്നത്
നമ്മളിൽ പലരും കഴിഞ്ഞ സീസണിന്റെ തുടക്കത്തിൽ ചെണ്ട എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച മുഹമ്മദ് സിറാജിനെ തന്നെയായിരിക്കും. പക്ഷെ കഴിഞ്ഞ സീസൺ പകുതിയാകുമ്പോഴേക്കും സിറാജ് ചെണ്ടയിൽ നിന്ന് മാറി ഹീറോയാവുന്നത് തന്നെയാണ് നമ്മൾ കണ്ടത്. ആ ഹീറോ ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഇന്ത്യയുടെ ദേശീയ ടീമിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയുമായിട്ടുള്ള ഒരു പര്യടനത്തിൽ മികച്ച പ്രകടനമാണ് മുഹമ്മദ് സിറാജ് കാഴ്ചവെച്ചെന്ന കാര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആർസിബിയുടെ ആരാധകർ വളരെയധികം പ്രതീക്ഷയോടെയാണ് മുഹമ്മദ് സിറാജിന്റെ ഒരു ബോളിംഗ് പ്രകടനത്തെ നോക്കിക്കാണാൻ പോകുന്നത്. ഇനി പത്താം സ്ഥാനത്ത് ആർസിബി കളത്തിലേക്ക് വിടാൻ പോകുന്നത് നവദീപ് സൈനിയെ തന്നെയായിരിക്കും. പക്ഷേ കഴിഞ്ഞ സീസണിൽ പരിക്ക് അദ്ദേഹത്തെ നിരന്തരമായി വേട്ടയാടുന്നെന്ന് നമ്മൾ കണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ നിന്നൊക്കെ അദ്ദേഹത്തിൻ്റെ സ്ഥാനം അദ്ദേഹം പുറത്തു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുക വഴി ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങി വരാൻ തന്നെയാവും നവദീപ് സൈനിയുടെ ശ്രമം. അവസാന സ്ഥാനത്ത് ആർസിബി കളത്തിലേക്ക് വിടാൻ പോകുന്നത് അവരുടെ തുറപ്പുചീട്ടായ യുസ്വേന്ദ്ര ചഹലിനെ തന്നെയായിരിക്കും. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോം ഗ്രേഡൊക്കെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം പണ്ടത്തെ ഒരു മികച്ചൊരു ഫോമിലല്ലാന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരും. എന്നിരുന്നാലും ഐ പി എല്ലൊക്കെ ആകുമ്പോഴേക്കും അദ്ദേഹം പഴയ ഫോം വീണ്ടെടുക്കും നമ്മൾ കാണാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മികച്ച പ്രകടനം ഈ സീസണിൽ ആവർത്തിക്കുമെന്ന് തന്നെയാണ് അവരുടെ ആരാധകരെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ വർഷം ആദ്യമായി ആർ സി ബി കിരീടത്തിൽ മുത്തുമിടുമോ ഇല്ലേ എന്ന കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.